കാഴ്ചയിലേക്ക് ഈ നാട്ടിലെ എല്ലാവരായ ഭക്തജനങ്ങളെയും ഞങ്ങൾ സഹസ്രം സാധനം ക്ഷണിക്കുന്നു. പടിഞ്ഞാറേ നടയിൽ ഗംഭീര ദീപക്കാഴ്ച ഒരുക്കിയ തിരുവാരം നമോഭാരതന് ഉത്സവ ആഘോഷ കമ്മിറ്റിയുടെ ഹൃദയം നിറഞ്ഞ നന്ദി ഈ അവസരത്തിൽ അദ്ദേഹം കണ്ടിക്കൊള്ളുന്നു. അണിയിച്ചുകൊടുക്കുന്ന ഗംഭീര ദൈവക്കാഴ്ചയിലേക്ക് ഈ നാട്ടിലെ എല്ലാ ഭക്തജനങ്ങളിലേക്കും ഞങ്ങൾ സാദരം ക്ഷണിക്കുന്നു. എല്ലാ ഭക്തജനങ്ങൾക്കും നമ്മുടെ ഭാരത പരിവാരത്തിന്റെ ഊഷ്മളമായ ഉത്സവ ആശംസകൾ നേരുന്നതോടൊപ്പം ഞങ്ങളെ ഉദാരമായി സഹകരിച്ച പരമൂരിലെ വിവിധ സ്ഥാപനങ്ങൾക്കും പരിവാരത്തിന്റെ നന്ദിയും കടപ്പാടും